ഹായ്, ഇന്നത്തെ റെസിപ്പി ഒരു ഹെൽത്തി ദോശ റെസിപ്പിയാണ്. ഇതിന് മുമ്പ് ഒരു റാഗി ദോശ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മില്ലറ്റ്സ് വെച്ചിട്ടുള്ളൊരു ദോശയാണിത്. അപ്പോൾ ഇതും നോ വൈറ്റ് ബ്രേക്ക്ഫാസ്റ്റ് എന്നുള്ള വിഭാഗത്തിൽ പെടും. ഇത് നമ്മൾ ഗ്രീൻ മില്ലറ്റ് അല്ലെങ്കിൽ പേൾ മില്ലറ്റ്, മലയാളത്തിൽ പറയുമ്പോൾ കമ്പ് എന്ന് പറയുന്ന ഈ മില്ലറ്റ് വെച്ച് ചെറുധാന്യം വെച്ചിട്ടുള്ള ഒരു ദോശയാണ്. ഇത് സാധാരണ നമ്മൾ റാഗി ദോശ ചെയ്ത അതേ മെത്തേഡ് തന്നെ, മില്ലറ്റ് മാറുന്നേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ കിട്ടുന്ന പേൾ മില്ലറ്റ് നമുക്കിവിടെ വാങ്ങിക്കാൻ കിട്ടും. ഒരു 1/2 കിലോ 1 കിലോ പാക്കറ്റൊക്കെ ആയിട്ട് വാങ്ങിക്കാൻ കിട്ടും, കടകളിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ നല്ലപോലെ കഴുകിയെടുക്കാം. മില്ലറ്റ്സൊക്കെ റാഗി ആണെങ്കിലും ഏത് മില്ലറ്റ് ആണെങ്കിലും നല്ലപോലെ തന്നെ അഴുക്കുണ്ടാവും. അപ്പോൾ ഇത് 3-4 പ്രാവശ്യം നല്ലപോലെ കഴുകിയെടുക്കുക. ഇതുപോലെ ഒന്ന് ഞെരടി കൊടുത്തിട്ടൊക്കെ നല്ലപോലെ കഴുകിയെടുക്കുക. എന്നിട്ട് സാധാരണ ചെയ്യുന്ന പോലെ തന്നെ, സാധാരണ ദോശ ഉണ്ടാക്കുന്ന മെത്തേഡ് തന്നെ, പ്രത്യേകിച്ച് വ്യത്യാസങ്ങളൊന്നുമില്ല. വെള്ളം ഒഴിച്ച് വയ്ക്കുക. ഉഴുന്നും ഇതുപോലെ കഴുകുക. ഒരു 1/4 കപ്പ്, 1 കപ്പ് അരിക്ക് നമ്മൾ 1/4 കപ്പ് ഉഴുന്നെന്ന് പറഞ്ഞ പോലെ 1 കപ്പ് മില്ലറ്റ് എടുക്കുമ്പോൾ 1/4 കപ്പ് ഉഴുന്നെടുക്കുക. എനിക്ക് 1 സ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുക. കഴുകി വൃത്തിയാക്കിയിട്ട് അതും വെള്ളത്തിൽ കുതിരാൻ വയ്ക്കുക. ഒരു 4 to 6 hours കുതിരാൻ വയ്ക്കുക. അതിനുശേഷം മിക്സിയുടെ ജാറിൽ ഉഴുന്ന് പരിപ്പാണ് ഞാൻ ആദ്യമായിട്ട് അരയ്ക്കുന്നത്. ഉഴുന്നും ഉലുവയും കൂടെ ചേർത്ത് അരയ്ക്കുക. അതൊന്ന് അതായി വരുമ്പോൾ അതിലേക്ക് മില്ലറ്റ്സും കൂടെ ചേർത്ത് കൊടുത്ത്, ഞാനിപ്പോൾ ഇവിടെ 2 സെക്ഷനായിട്ടാണ് അരച്ചെടുത്തത്. ഇപ്പോൾ 1 കപ്പ് മില്ലറ്റ് ഉള്ളതുകൊണ്ട് തന്നെ ആദ്യം കുറച്ചിട്ടിട്ട് ഉഴുന്നും ചേർത്ത് നല്ലപോലെ അരയ്ക്കുക. അതിനുശേഷം ഇതിലേക്ക് ഞാൻ അവൽ നനച്ചിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കേണ്ടത്. അവലിൽ ഒരു 2 സ്പൂൺ അവൽ മതി. 2 ടീസ്പൂൺ അവലിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അതൊന്ന് കുതിർത്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ നല്ല ഫ്ലഫി ആയിട്ട് വരും. അത്രയേ ഉള്ളൂ. നിങ്ങൾക്കത് ചേർക്കണം എന്നില്ല വെച്ച് കഴിഞ്ഞാൽ അത് ഒഴിവാക്കാം. അപ്പോൾ കുറച്ച് ഡ്രൈ ആയിരിക്കും ദോശ വരുമ്പോൾ. ഇതാകുമ്പോൾ കുറച്ച് ഫ്ലഫി ആയിട്ട് നല്ലപോലെ വീർത്തൊക്കെ വരും മാവാണെങ്കിൽ. അപ്പോൾ ഇത് നല്ലപോലെ അരച്ച് വന്ന് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് കൈ വെച്ച് ഇളക്കുന്നതായിരിക്കും നല്ലത്. ആ ഫെർമെൻറ്റേഷൻ കറക്റ്റ് ആവാൻ കൈ വെച്ച് ഇളക്കണതായിരിക്കും നല്ലത്. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചിട്ട് എടുത്ത് വയ്ക്കുക. ഒരു 5 to 6 hours ഒക്കെ കഴിയുമ്പോഴേക്കും ഇത് നല്ലപോലെ അങ്ങ് പൊങ്ങി വരും. ഇപ്പോൾ ഇവിടെ ചൂടായതുകൊണ്ട് തന്നെയാണ് 5 മണിക്കൂറിനുള്ളിലൊക്കെ നല്ലപോലെ പൊങ്ങി വരണത്. ഇപ്പോൾ തണുപ്പുള്ള സ്ഥലത്താണെങ്കിൽ കുറച്ചുകൂടി കൂടുതൽ ടൈം എടുക്കുമായിരിക്കും. സാധാ ദോശ ഉണ്ടാക്കുന്ന മെത്തേഡൊക്കെ തന്നെ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഈ മില്ലറ്റ്സ് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. ഡയബറ്റിക് പോലെയുള്ള പ്രശ്നങ്ങളുള്ളവർക്ക്, അതുപോലെ ഡയറ്റ് ഫോളോ ചെയ്യുന്നവർക്കൊക്കെ, ഈ റൈസ് ഒഴിവാക്കണം എന്നുള്ളവർക്കൊക്കെ നമുക്ക് സുഖമായിട്ട് ഈസിലി സ്വിച്ച് ടു മില്ലറ്റ്സ് ആണ്. അപ്പോൾ ഒരു മില്ലറ്റ് റാഗി മാത്രമല്ല, നമുക്കിങ്ങനെ പല മില്ലറ്റ്സ് വെച്ചിട്ടും ചെയ്യാം. ഇപ്പോൾ പേൾ മില്ലറ്റ് വെച്ചിട്ടും ചെയ്യാം. ഇതിനിപ്പം പറയുന്നതാണ് മലയാളത്തിൽ കമ്പ് എന്ന് പറയും, ബജ്ര എന്ന് പറയും. അപ്പോൾ ഇതും നമുക്ക് ഇങ്ങനെ ദോശയായിട്ട് കഴിക്കാം, ഇഡ്ഡലിയായിട്ട് കഴിക്കാം, അപ്പമായിട്ട് കഴിക്കാം. അങ്ങനെ അല്ലെങ്കിൽ ഇത് പൊടിച്ചിട്ട് പൊടിയായിട്ട് നമുക്ക് റൊട്ടി ഉണ്ടാക്കാം, പുട്ടുണ്ടാക്കാം. അങ്ങനെ പല സാധനങ്ങളായിട്ട് നമുക്കിത് കഴിക്കാം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൽ ഒരു ദിവസത്തിൽ ഒരു നേരമെങ്കിലും ഈ ചെറുധാന്യങ്ങൾ മില്ലറ്റ്സ് കഴിക്കുന്നത് നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഒന്നുകിൽ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു രൂപമാറ്റം വരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ആ റൈസിൻ്റെ അളവ് എടുക്കുന്നത് അത്രയും കുറയ്ക്കാം. അപ്പോൾ പിന്നെ ഒരു നേരം ഉച്ചയ്ക്ക് മാത്രം റൈസ്, ഡയറ്റ് ചെയ്യുന്നവരോട് പറയുന്നത് കേട്ടോ. ഡയറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് റൈസ് ഒഴിവാക്കണം എന്ന് പറയുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ നമ്മൾ എപ്പോഴും ഇങ്ങനെ റൈസ് ബേസ് ചെയ്തിട്ടുള്ളത് കഴിച്ചിട്ടുള്ളതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഈസിലി നമുക്ക് സ്വിച്ച് ചെയ്യാം. റാഗി വെച്ചിട്ട് ചെയ്യാം, അതുപോലെ തന്നെ ഈ മില്ലറ്റ്സ് വെച്ചിട്ടൊക്കെ ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സാധാ ദോശ പോലെ തന്നെയാണ്. ഇപ്പോൾ ദോശ കട്ടിക്കായിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ നല്ലപോലെ കനം കുറച്ച് ഓയിലോ അല്ലെങ്കിൽ നെയ്യോ തൂവി കൊടുത്തിട്ട് ക്രിസ്പി ആയിട്ട് നമുക്കൊരു മസാല ദോശ പോലെയാക്കി വേണമെങ്കിൽ ചെയ്യാം. ഇനി അതും വേണ്ടാന്നുണ്ടെങ്കിൽ ചട്നി കൂട്ടി സാമ്പാറൊക്കെ കൂട്ടിയിട്ടും കഴിക്കാം. നല്ല ടേസ്റ്റുള്ളൊരു ദോശയാണ്. കുട്ടികൾക്കായാലും ആർക്കായാലും കൊടുക്കാൻ പറ്റുന്ന ഒരു നല്ല ദോശയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്സൊക്കെ അറിയിക്കുക. താങ്ക് യു.